ടീം മാനേജർ ഏത് ടീമായിരുന്നു? മുക്കം ഡിവിഷന്റെ കരുത്തനായ നേതൃത്വമാണ്. എങ്ങനെയുണ്ട് കിണാശ്ശേരി സാഹിത്യോത്സവ അനുഭവങ്ങൾ? അടിപൊളിയാണ്, ഉഷാറാണ്, നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇൻഷാല്ലാ 2019 സാഹിത്യോത്സവ മുക്കത്തായിരിക്കും നടക്കുക. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഒരു മാതൃകയാണ്. നല്ല സാഹിത്യോത്സവം, നല്ല സൗകര്യങ്ങൾ ഒക്കെ നൽകിയിട്ടുണ്ട്. വലിയ ഭംഗിയാക്കി നടത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കൊരു വെല്ലുവിളിയാണ്. അടുത്ത വർഷം ഇതിലും ഭംഗിയാക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി മാറും. ഏതായാലും മുക്കം ഡിവിഷനിലേക്ക് അടുത്ത സാഹിത്യോത്സവം ഒരുങ്ങാൻ ഇപ്പോഴേ തന്നെ തയ്യാറായി കഴിഞ്ഞ മുക്കം ഡിവിഷന്റെ നേതൃത്വത്തിന് ആദ്യമായി അഭിനന്ദനം അറിയിക്കുകയാണ്. എങ്ങനെയുണ്ട് കിണാശ്ശേരിയുടെ ജനങ്ങളുടെ സമീപനം? സാഹിത്യോത്സവത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ആശങ്കകൾ മനസ്സിലുണ്ടായിരുന്നു. ഇത്രയും പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ഒരു ദേശത്ത് എങ്ങനെയായിരിക്കും ഈ ഒരു സാഹിത്യോത്സവം വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താക്കിയുള്ള ആശങ്കൾ അസ്ഥാനത്താക്കിയുള്ള നല്ല സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഒരു കാര്യം പറഞ്ഞ് ഇവിടുത്തെ ആതിഥേയത്വം എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ഏത് സമയത്ത് ഏത് പ്രവർത്തകർ കണ്ടാലും ചായ കുടിച്ചോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ എന്നുള്ളതാണ്. ഈ ഒരു സ്നേഹ സൽക്കാരത്തിന് എല്ലാവിധ അഭിനന്ദനം അറിയിക്കുകയാണ്. 2000 കുട്ടികൾക്ക് താമസ സൗകര്യം ഒരുക്കി എന്നാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്ന് അറിയിക്കാൻ കഴിഞ്ഞത്. എങ്ങനെയുണ്ട് നമ്മുടെ അക്കോമഡേഷൻ? നല്ല അക്കോമഡേഷൻ ആണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. സമയം കുറവാണെങ്കിലും നല്ല രൂപത്തിൽ, മുമ്പൊക്കെ ഉള്ള സാഹിത്യോത്സവത്തിൽ ചിലപ്പോൾ പള്ളികളോ മറ്റൊക്കെ ഉണ്ടാവല്, ഇത് നല്ല എല്ലാവർക്കും നല്ല ബാത്റൂം സൗകര്യങ്ങളും ഒക്കെ കൂടുതലായിട്ട് കിട്ടി എന്നുള്ളത് അൽഹംദുലില്ലാ നല്ല ഒരു ഇത് തന്നെയാണ്, വിജയം തന്നെ. സാഹിത്യോത്സവിന്റെ ജില്ലാ സാഹിത്യോത്സവ ബ്രാൻഡ് ഐക്കണായിട്ട് ജനങ്ങൾ വിലയിരുത്തപ്പെടുന്ന നമ്മുടെ ഊട്ടുപുരയാണ്. ഊട്ടുപുരയെ കുറിച്ച് എന്ത് പറയാനുണ്ട്? ഏതായാലും നല്ല കഴിഞ്ഞ പ്രാവശ്യം വർഷത്തിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരു പ്രയാസങ്ങൾ കുട്ടികളിൽ നിന്ന് ഇതുവരെ ഒരു ടീം മാനേജർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ടീമിനെ അഭിമുഖീകരിക്കുന്ന ഒരു പിന്നെ ലീഡർ എന്ന നിലയ്ക്ക് ഇതുവരെ കുട്ടികളിൽ നിന്നൊരു പരാതി കിട്ടിയിട്ടില്ല. കൃത്യമായ സമയത്ത് തന്നെ കുട്ടികളെ വിശപ്പകറ്റാൻ കൂട്ടുപേർ എന്തിനും പിന്നെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യം. പോരാട്ടം നടക്കുന്ന സമയമാണ്. മുക്കവും പിന്നെ കുന്ദമംഗലവും എങ്ങനെ നിങ്ങളുടെ ടീം സാധ്യത ലിസ്റ്റിലുണ്ടോ? തീർച്ചയായിട്ടും കഴിഞ്ഞ ഞങ്ങളെ നിലവിൽ വന്ന രണ്ടാമത്തെ വർഷമാണ്, ഞങ്ങളുടെ ഡിവിഷൻ വന്നിട്ട് രണ്ടാമത്തെ വർഷമാണ്. ഇൻഷാല്ലാ ഞങ്ങളെ ഏതായാലും പിന്തള്ളിപ്പോരിൽ ഞങ്ങൾ 5 നിന്ന് 3 സ്ഥാനത്തിലേക്ക് വന്നു. ഇനി ഈ പ്രകൃതി ദുരന്തങ്ങൾ പിന്നെ ബാധിച്ചിട്ടുണ്ടോ പ്രതികൂലമായിട്ട്? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളെ സാരമായിട്ടൊന്നല്ല, വളരെയധികം ഗൗരവത്തിലുള്ള ഒരു ഞങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതിഭകൾ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്നുള്ള ഒരു വിഷയം മാതാപിതാക്കളിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നാലും അതിനൊക്കെ പിന്നെ പ്രതിരോധിച്ചില്ല മുന്നേറ്റം. ഇൻഷാല്ലാ പോകുന്ന സമയം കിണാശ്ശേരിയിൽ നിന്ന് ട്രോഫി കൊണ്ടുപോയിട്ടില്ലെങ്കിലും അടുത്ത സാഹിത്യോത്സവത്തിന് പതാക കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. എല്ലാവിധ ആശംസകളും.